PSL എന്ന ഈ ഫുട്ബോൾ ലീഗ് ഇന്ത്യൻ ഫുട്ബോളിലെ വളർച്ചയിൽ എത്രത്തോളം നിർണായകമായ പങ്കാണ് വഹിക്കുന്നതെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലോ. അത്ര ഉന്നത നിലയിലെത്തിയിട്ടില്ലെങ്കിലും ഓരോ സീസൺ കഴിയുമ്പോഴും ലീഗിന്റെ ക്വാളിറ്റിയിൽ വരുന്ന ഇംപ്രൂവ്മെന്റ് അത് ഒട്ടും ചെറുതല്ല. അതിനോടകം തന്നെ ലോക ഫുട്ബോൾ ലീഗുകളിൽ എക്കാലത്തെയും മികച്ച താരങ്ങളെന്ന് വിധിയെഴുതിയിട്ടുള്ള പല വമ്പന്മാരും ഇന്ത്യൻ ഫുട്ബോളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. PSL ൽ ഇതിനോടകം തന്നെ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞ വമ്പന്മാരെ ഉൾപ്പെടുത്തിയ പ്ലേയിംഗ് 11 ആണ് ഈ വീഡിയോ വഴി പരിശോധിക്കുന്നത്. ഇതിൽ കിടക്കുന്നതിന് മുന്നോടിയായി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഗോൾകീപ്പറായി തിരഞ്ഞെടുക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാരനായും പരിശീലകനുമായൊക്കെ അവതരിച്ച ഡേവിഡ് ജെയിംസിനെയാണ്. ഫുട്ബോൾ വമ്പന്മാരായ ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി, വെസ്റ്റ്ഹാം, ആസ്റ്റൺ വില്ല തുടങ്ങിയ ടീമുകൾക്കായി ഗോൾ വല കാത്തിട്ടുള്ള ഡേവിഡ് ഇംഗ്ലണ്ട് ദേശീയ ടീമിനായി 53 മത്സരങ്ങളിൽ ഗോൾ വല കാക്കുകയും അതിലുപരി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 172 ക്ലീൻഷീറ്റും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ റൈറ്റ് ബാക്കായി സ്ഥാനം നൽകിയിരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ താരവും ISL ൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിട്ടുള്ള വെസ് ബ്രൗണിനാണ്. പ്രീമിയർ ലീഗിൽ 308 ചാമ്പ്യൻസ് ലീഗിൽ 63 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ബ്രൗൺ ഇംഗ്ലണ്ട് ദേശീയ ടീമിനായി 23 മത്സരങ്ങൾ കളിക്കുകയും ഒരു ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. അതിനുപരി യുണൈറ്റഡിനൊപ്പം പ്രീമിയർ ലീഗ് കിരീടം, ചാമ്പ്യൻസ് ലീഗ് കിരീടം, FA കപ്പ്, ഇംഗ്ലീഷ് കപ്പ്, ഇംഗ്ലീഷ് സൂപ്പർ കപ്പ് തുടങ്ങിയ കിരീടങ്ങൾ ഓരോന്നും 2 തവണ നേടിയിട്ടുള്ള വെസ് ബ്രൗണിനൊപ്പം സെന്റർ ബാക്കായി സ്ഥാനം നൽകുന്നത് അലസാൻഡ്രോ നെസ്റ്റയ്ക്കാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന അലസാൻഡ്രോ നെസ്റ്റ ആദ്യ സീസണിൽ ചെന്നൈ FCയുടെ ഭാഗമായിരുന്നു. 109 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ, 417 സീരിയായ മത്സരങ്ങൾ എന്നിവ പേരിലുള്ള ഇറ്റാലിയൻ താരം ഇറ്റലിക്കായി 78 മത്സരങ്ങളിൽ പ്രതിരോധ നിരയിൽ അണിനിരന്നിട്ടുണ്ട്. വേൾഡ് കപ്പ്, ചാമ്പ്യൻസ് ലീഗ്, ഫിഫ ക്ലബ് വേൾഡ് കപ്പ് തുടങ്ങി ഒട്ടനവധി കിരീടങ്ങൾ അവകാശപ്പെടാനുള്ള നെസ്റ്റയ്ക്കൊപ്പം ഡിഫൻസിൽ സ്ഥാനം നൽകുന്നത് ഫുട്ബോൾ ചരിത്രത്തിലെ മറ്റു ഇതിഹാസ താരമായിട്ടുള്ള ലൂസിമാർ ഫെരേര ഡി സിൽവ അഥവാ ബ്രസീലിയൻ ഇതിഹാസ ഡിഫൻഡർ ലൂസിയോയ്ക്കാണ്. ISL ൽ ഗോവയ്ക്കായി കളിച്ചിട്ടുള്ള ലൂസിയോ ഫുട്ബോൾ വമ്പന്മാരായ ഇന്റർ മിലാൻ, ജുവന്റസ്, ബയൺ മ്യൂണിക്, ബയൺ ലെവർകൂസൻ തുടങ്ങിയ ക്ലബ്ബുകൾ പ്രതിരോധ നിര കാത്തിട്ടുണ്ട്. ലോകകപ്പ്, ചാമ്പ്യൻസ് ലീഗ്, സീരിയായ കിരീടം, ബുന്ദസ് ലീഗ കിരീടം എന്നിങ്ങനെ കിരീടങ്ങളുടെ നീണ്ട നിര തന്നെ ലൂസിയയ്ക്കൊപ്പമുണ്ട്. ലെഫ്റ്റ് ബാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന താരത്തെ പറ്റി ഒരു ഫുട്ബോൾ ആരാധകരോടും എടുത്തു പറയേണ്ട കാര്യമില്ല. ബ്രസീലിയൻ നാഷണൽ ടീം പ്രതിരോധ നിരയിൽ ലെഫ്റ്റ് ബാക്കിൽ ഇപ്പോഴും അവന്റെ പകരക്കാരന് വേണ്ടിയുള്ള തിരച്ചിലിലാണ്. ബ്രസീലിയൻ ദേശീയ ടീമിനായി 125 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ISL ൽ ഡൽഹി ഡൈനാമോസിന്റെ പരിശീലകനായും കളിക്കാരനുമായി അവതരിച്ച റൊബർട്ടോ കാർലോസ് ആണ് ഈ ടീമിന്റെ ലെഫ്റ്റ് ബാക്ക്. ഫുട്ബോൾ രാജാക്കന്മാരായ റയൽ മാഡ്രിഡിന്റെ എക്കാലത്തെയും മികച്ച താരമായ ഇദ്ദേഹത്തിന്റെ ഷെൽഫിൽ വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക, ചാമ്പ്യൻസ് ലീഗ്, ലാലിഗ കിരീടം എന്നിങ്ങനെ ഇനിയും ധാരാളം കിരീടങ്ങളുണ്ട്. മധ്യനിരയിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് മിഡായി സ്ഥാനം നൽകിയിരിക്കുന്നത് ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസ താരങ്ങൾ ഒരാളും അർസെനലിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളൊരാളുമായ റോബർട്ട് പൈറസിനാണ്. 198 പ്രീമിയർ ലീഗ് മത്സരങ്ങളും 103 ലാലിഗ മത്സരങ്ങളും കളിച്ചു കഴിഞ്ഞ റോബർട്ട് പൈറസ് ഫ്രഞ്ച് ദേശീയ ടീമിനായി 79 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകൾ നേടിയിട്ടുണ്ട്. ISL ൽ FC ഗോവയ്ക്കായി അവതരിച്ചിട്ടുള്ള ഈ താരത്തിന്റെ ഷോക്കേസിലുമുണ്ട് വേൾഡ് കപ്പ്, യൂറോ, FA കപ്പ്, പ്രീമിയർ ലീഗ് കിരീടം തുടങ്ങി ഒട്ടനവധി കിരീടങ്ങൾ. ടീമിലെ റൈറ്റ് മിഡ് ചെൽസിയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളൊരാളായ ഫ്ലോറന്റ് മലൂഡയാണ്. ISL ൽ ഡൽഹി ഡൈനാമോസിനായി കളിച്ചിട്ടുള്ള മലൂഡ ഫ്രാൻസ് ദേശീയ ടീമിനായി 80 മത്സരങ്ങൾ കളിക്കുകയും 9 ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. 2006-07 സീസണിൽ പ്ലെയർ ഓഫ് ദി ഇയർ കിരീടം താരത്തെ തേടി വന്നിരുന്നു. അതിനൊപ്പം തന്നെ ചാമ്പ്യൻസ് ലീഗ്, FA കപ്പ്, പ്രീമിയർ ലീഗ് കിരീടം, ലീഗ് 1 കിരീടം തുടങ്ങി ഒട്ടനവധി കിരീടങ്ങളുണ്ട് മലൂഡയുടെ പേരിൽ. ഈ ലിസ്റ്റിലെ സെന്റർ മിഡ്ഫീൽഡർ 2015-16 സീസണിൽ ചെന്നൈയിൻ FCയുടെ ഭാഗമായിരുന്ന എലാനോ ബ്ലൂമറാണ്. ഒരു കാലത്ത് ഫുട്ബോൾ രാജാക്കന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്കായി കളിച്ച് വളരെ മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത് ഫുട്ബോൾ ലോകത്ത് ഒന്നടങ്കം ശ്രദ്ധ പിടിച്ചു പറ്റിയ താരമായിരുന്നു എലാനോ. ISL 2013-14 സീസണിൽ 8 ഗോളുമായി ഗോൾഡൻ ബൂട്ട് ജേതാവായ എലാനോ ബ്ലൂമാർ ബ്രസീൽ ദേശീയ ടീമിനായി 50 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, 9 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഒപ്പം ബ്രസീലിനൊപ്പം കോപ്പ അമേരിക്കയിലും മുത്തമിട്ടിട്ടുണ്ട്. ടീമിലെ റൈറ്റ് വിങ്ങർ, ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച താരങ്ങളൊരാളും തന്റെ മാന്ത്രിക പാദങ്ങളാൽ മഴവിൽ കണക്കെയുള്ള ഗോളുകൾ കാട്ടി ഫുട്ബോൾ ചാരുത പരത്തിയ ഉറുഗ്വേയുടെ എക്കാലത്തെയും ഇതിഹാസ താരം ഡിയാഗോ ഫോർലാൻ ആണ്. ഇംഗ്ലീഷ് FA കപ്പ്, കോപ്പ അമേരിക്ക, 2 ലാലിഗ ഗോൾഡൻ ബൂട്ട്, 2010 വേൾഡ് കപ്പിൽ ഗോൾഡൻ ബോൾ സ്വന്തമാക്കിയ ഡിയാഗോ ഫോർലാനൊപ്പം ലെഫ്റ്റ് വിങ്ങറായി ഇറങ്ങുന്നത് ഫുട്ബോൾ ലോകം കണ്ട മറ്റൊരു മികച്ച താരവും ഇറ്റാലിയൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മുന്നണി താരങ്ങളൊരാളുമായ അലസാൻഡ്രോ ഡെൽ പിയറോയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഡൽഹി ഡൈനാമോസിനായി കളിച്ചിട്ടുള്ള ഡെൽ പിയറോ 4 ഗോൾഡൻ ബൂട്ട്, 1 ഫുട്ബോൾ പ്ലെയർ ഓഫ് ദി ഇയർ, വേൾഡ് കപ്പ്, ചാമ്പ്യൻസ് ലീഗ്, സീരിയായ കിരീടം എന്നിങ്ങനെ ഒട്ടനവധി കിരീടങ്ങൾ ഡെൽ പിയറോയുടെ ഷോക്കേസിലുണ്ട്.
ഇറ്റലിക്കായി ഏകദേശം 91 മത്സരങ്ങളിൽ നിന്ന് 27 ഗോളുകൾ തന്റെ പേരിലുള്ള ഡെൽഫിയറൊക്കെ ഒപ്പം സ്ട്രൈക്കറായി ഇറങ്ങുന്നത് ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസ സ്ട്രൈക്കർ നിക്കോളാസ് അനൽക്കയാണ്. ഫുട്ബോൾ വമ്പന്മാരായ പാരീസ് സെയിൻ ജർമ്മൻ, അർസെനൽ, റയൽ മാഡ്രിഡ്, ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി, ചെൽസി, ജുവന്റസ് തുടങ്ങിയ ക്ലബുകൾക്കായി ഗോളടിമേളം തീർത്തിട്ടുള്ള അനൽക ISL ൽ മുംബൈ സിറ്റി FC കളിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഗോൾഡൻ ബൂട്ട്, പ്രീമിയർ ലീഗ് കിരീടം, ചാമ്പ്യൻസ് ലീഗ്, FA കപ്പ് എന്നീ കിരീടങ്ങൾ രണ്ടിലധികം തവണ നേടിയിട്ടുള്ള അനൽക ജുവന്റസിനൊപ്പം സീരിയ കിരീടം നേടിയിട്ടുണ്ട്. അതിനൊപ്പം ഫ്രാൻസ് ദേശീയ ടീമിനൊപ്പം 2000 നടന്ന യൂറോയും നേടിയിട്ടുണ്ട്. ഫ്രാൻസ് ദേശീയ ടീമിനായി ഇതിനകം തന്നെ 69 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ അനൽക 14 തവണ തന്റെ രാജ്യത്തിനായി ഗോൾ വല കുലുക്കിയിട്ടുണ്ട്. ഈ ലൈനപ്പിൽ സ്ഥാനം ലഭിക്കാതെ പോയ ഫുട്ബോൾ ലോകത്തിൽ തങ്ങളുടേതായിട്ടുള്ള സ്ഥാനം നേടിയെടുത്തിട്ടുള്ള ഒട്ടനവധി താരങ്ങളുണ്ട്. എന്തായാലും ഈ പട്ടികയിൽ നിങ്ങളുടെ ഫേവറേറ്റ് താരം അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നെടിച്ച താരം ആരാണെന്ന് മറക്കാതെ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.